सो हलो फ्रेंड्स यूट्यूब चल वीडियो स्वागत फ्रेंड्स नाम इन वीडियो नोकानी फ्री फयर कल वाले अगर यूसफुला टॉपिके इन ना वीडियो ना संसाइट हो वीडियो एलिए श्रमिक निर वीडियो का पणि कैसे वीडियो वन का परीडियो वीडियो का अकौंटी कीडियो कहूँ अदल वीडियो मुझे का श्रमिक अब कैसे नमुक डायरेक्ट वीडियो कड़ा फ्रेंड्स अब ईर वीडियो कारण कूड़ी कहें ब्रदर अकौंट इन्ले आरो हाक ओके अब जस्ट आरो हाक हाक फुदाई ओके कतीक्ष कम फॉरगेट पासवर्ड अड़े वे मोबाइल नंबर ओर मोबाइल नंबर ओके अब आरा हाक हंड्रेड पेस कंफेमडा कारण वाले इन ए ब्रदर अकौंटे तवण एक्स अटिका नोकी ओके अब जस्ट एक्सचेज अटिका नोकिया समयत एक्सचेज अटिका नोकियावे हाकू रिकवरी इमेल अड्रस वेरे संभव वेरे पंडा तुंग संभव अब जस्ट आमयत ब्रदर गिलड मेट आये ओरा अब अब जस्ट अद आवश्यको पक्षे यानि अद विटा मैं जस्ट अब या समत ब्रदर गिलड मेटिंग अदान ऐलिए प्रश्न पेटी ओके अब जस्ट या गिलड मेट जस्ट को अब जस्ट आ रिकवरी इमेल अड्रस पासवेड या कुे कष्टपुरी रूक मूं डिलीटा जीमेल ओके अगर पासवेड या कुे कष्टप कंपिशन जस्ट इवे गिलड मेटिंग पर अब जस्ट आ गिलड मेटेल जस्ट आ जीमेल उपयोगी पासवेड सैटे ओके अब अशेमें क्यों वाले ओके अदाव जस्ट एक्सचेज एक्सचेज को पणियाँ अंत कुरे दस मुंबा संभव ओके अड़ जस्ट आ गिलड मेटिंग अकौंट आरो हाक ओके आरो गिलड मेटिंग अकौंटेड़ अब मोबाइल नंबर इमेल अड्रस नोकी अद जस्ट कंफेम ऐडेंटी अब निका अब जस्ट कईवन आदर अकौंट हाक जस्ट ए ब्रदर अकौंटि रिकवरी इमेल अड्रस कलो आमेल अड्रस जस्ट पासवेड मी ओके आमेल अड्रस पासवेड मी रिकवरी इमेल अड्रस सैन नोट फ्रम ओल डीवस अड़ी ओके अदा कहें या विटुन ओके अब अगर गिलड इत्री नागरें चतिल अब जस्टर को समयत जस्ट रिकवरी इमेल अड्रस पासवेड मी फेसबुक अकौंटे कैरान पड़ी संभव या व्यक्त पर जस्ट अब अकौंट कंफेमें फ्रेंडि वि जस्ट ईयर इवन ब्रदर हाक जस्ट ए ब्रदर हाक ब्रदर हाक विदाको अब जस्ट ए ब्रदर वि ब्रदर फ्रेंड वि फु सीन अंक डाउट ओके इवनि पणी अब ओर्म अंदर जीमेल अड्रस पासवेड या मिलो अब मनस इवनि पणि तरह चांस अब या डायरेक्ट फोन अड़े जस्ट अवड़े या फेस्बुक अकौंटे टू स्टेप वेरीफिकेशन ओके फस्ट ऐम आदमी जस्ट या टू स्टेप वेरीफिकेशन आखि फेस्बुक अकौंटे पासवेडन अलो जस्ट फेस्बुक अकौंटे बंधप गूगल अकौंटि पासवेड ओके रिकवरी इमेल अड्रस पासवेड अलू अब जस्ट या फेस्बुक अकौंटे टू स्टेप वेरीफिकेशन आखि भाग्यमको आखिर्शेमें फेस्बुक अकौंटे पासवेड मी ओके जस्ट आकंट समय तक इन अकौंटे जस्ट फेस्बुक अकौंटे पासवेड मी या हाक आरो हाक श्रमित अद जस्ट या रू मोबाइल नंबर अब और मोबाइल नंबर पर जस्ट ए फादर अब फादर नंबर ओके जस्ट फादर नंबर अब आमयत जस्ट नंबर टू स्टेप यूस अद नंबर उपयोगी पासवेड चेंजा पे टू स्टेप यूस अब रूम दस संभव संभव अब जस्ट फादर मोबाइल नंबर यूस या डायरेक्ट फॉरगेट पासवर्ड अटिका समयत ओर ओ टी पी वनोर फुल सीन फुल ऑन फुल सीन ओके अब जस्ट एंण मनस पेट या क्यों और दस जस्टे कहती अद नुए विट जस्ट या रे एमेल अड्रस वे चेक नोकिया ओके ए फोन जीमेल आपल चेक समयत मेल नोक क योर फेस्बुक अकौंट पासवेड वॉस चेंज या हाक गिलड मेट पासवेड मैं
ജസ്റ്റ് ഞാൻ അങ്ങനെ ഒരു മെയിൽ കണ്ടപ്പോൾ വെറുതെ ഞെക്കി നോക്കാം, എനിക്ക് ആദ്യം അറിയാമായിരുന്നു അങ്ങനെ വരുന്നത്. ജസ്റ്റ് വെറുതെ ഞെക്കി നോക്കിയപ്പോൾ കണ്ട് സെക്യൂർ ചെയ്യുക അക്കൗണ്ട്. അപ്പോൾ ഒന്നും നോക്കിയില്ല, ജസ്റ്റ് സെക്യൂർ അക്കൗണ്ട് കൊടുത്തു. സെക്യൂർ അക്കൗണ്ട് കൊടുത്ത സമയത്ത് ജസ്റ്റ് പാസ്വേഡാണ് അവിടെ, പുതിയ പാസ്വേഡാണ് സെറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ചോദിച്ചു നിങ്ങളാണോ ഞാൻ പാസ്വേഡ് മാറ്റിയെന്ന്. ഓക്കെ, രണ്ട് ദിവസം മുമ്പ് നിങ്ങളാണോ പാസ്വേഡ് മാറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ജസ്റ്റ് നോ കൊടുത്തു. അപ്പോൾ അതിന് ശേഷം ചെയ്തതെന്നാണ് വെച്ചാൽ, ജസ്റ്റ് അവിടെ നമുക്ക് നമ്മുടെ ഫോണിലേക്ക് വരുന്ന ഒരു എൻ്റർ കോഡ് എന്നൊരു ഒരു സംഭവം ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ സെറ്റ് ചെയ്തുകൊണ്ട് പാസ്വേഡ് നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. എന്നാലും ജസ്റ്റ് എൻ്റർ കോഡ് എന്നിട്ടുള്ള ആ ഒരു സംഭവം ഉള്ളത് കൊണ്ട് തന്നെ ജസ്റ്റ് എൻ്റെ ഫാദറിൻ്റെ മൊബൈൽ നമ്പറിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ആക്കിയ അവൻ്റെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വന്നു. അപ്പോൾ അവിടെ എൻ്റർ കോഡ് എന്നിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു കോഡ് അവൻ്റെ മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി ആയി വന്നു. അപ്പോൾ ജസ്റ്റ് നമ്മൾ ആ ഒരു കോഡ് എടുത്തതിന് ശേഷം അവർ പറഞ്ഞു പുതിയൊരു പാസ്വേഡ് സെറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞു. ജസ്റ്റ് പുതിയൊരു പാസ്വേഡൊക്കെ സെറ്റ് ചെയ്ത് തിരിച്ചെടുത്തു. അപ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം എന്ന് വെച്ചാൽ പോയിന്റ് വിളിച്ച സംഭവമാണ് തിരിച്ച് കിട്ടിയത്. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എങ്ങനെ നിങ്ങളുടെ അക്കൗണ്ടും നിങ്ങൾക്ക് തിരിച്ചെടുക്കാം. ഓക്കെ, നിങ്ങളുടെ അക്കൗണ്ട് ഇങ്ങനെ ആരും ഹാക്ക് ചെയ്യാതിരിക്കണം. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ആണെങ്കിൽ നിങ്ങൾ കുറേ ദിവസം അതിൽ ലോഗിൻ ആയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് എന്തായാലും നിങ്ങൾ ലോഗിൻ ആയിട്ടുണ്ടോ? ലോഗിൻ ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായി നിങ്ങളുടെ ഫേസ്ബുക്ക് ആപ്പ് പോയി ലോഗിൻ ചെയ്യണം. ഫേസ്ബുക്ക് ആപ്പ് കുറേ ഡിസേബിൾ ആക്കിയിട്ടും ജസ്റ്റ് ഇനേബിൾ ആക്കിയിട്ട് ഫേസ്ബുക്ക് ആപ്പിൽ നിങ്ങളുടെ അക്കൗണ്ട് ലോഗിൻ ആയിരിക്കും. അത് വെറും നിങ്ങളുടെ സേഫ്റ്റിക്ക്, വെറും നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടി മാത്രമാണ് ഞാനങ്ങനെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് അവിടെ ലോഗിൻ ആക്കി വെച്ചതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, നിങ്ങളുടെ അക്കൗണ്ട് ലോഗിൻ ചെയ്ത് വെച്ചതിന് ശേഷം ജസ്റ്റ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾ വരിക. നിങ്ങൾ വന്നതിന് ശേഷം ഞാൻ പറയുന്ന പോലെ ചെയ്യണം. ഓക്കെ, നിങ്ങൾക്ക് റിക്കവറി ജിമെയിൽ ഗൂഗിൾ ജിമെയിൽ അഡ്രസ്സ് ആവശ്യമില്ല. ഓക്കെ, ഒരിക്കലും നിങ്ങൾ റിക്കവറി ജിമെയിൽ അഡ്രസ്സ് യൂസ് ചെയ്യരുത്. ഇനിയിപ്പോൾ ജസ്റ്റ് ഞാൻ പറഞ്ഞോട് ആരും യൂസ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ സേഫ്റ്റിക്കാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ റിക്കവറി ഇമെയിൽ അഡ്രസ്സ് യൂസ് ചെയ്യേണ്ട. ജസ്റ്റ് നിങ്ങൾ റിക്കവറി ഇമെയിൽ അഡ്രസ്സിൻ്റെ പകരം നിങ്ങളുടെയിലുള്ള, നിങ്ങളുടെ കയ്യിലുള്ള, നിങ്ങളുടെ സ്വന്തം അച്ഛൻ അമ്മ നിങ്ങളുടെ നമ്പർ, ആ ഒരു മൊബൈൽ നമ്പറൊക്കെ നിങ്ങളുടെ ഫേസ്ബുക്കിന് ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ജസ്റ്റ് ഞാൻ പറയുന്ന പോലെ ചെയ്യുക. ഒരിക്കലും നിങ്ങൾ റിക്കവറി ഇമെയിൽ അഡ്രസ്സ് ചെയ്യാതിരിക്കുക. റിക്കവറി ഇമെയിൽ അഡ്രസ്സ് ഉണ്ടെങ്കിൽ ഉറപ്പായി അവർക്ക് ആ ഇമെയിൽ കിട്ടിയാൽ അവർക്ക് അപ്പോൾ തന്നെ ഹാക്ക് ചെയ്യാനേ ഉള്ളൂ. അപ്പോൾ മൊബൈൽ നമ്പർ ആകുമ്പോൾ അവർക്ക് കിട്ടത്തില്ലല്ലോ, അത് നമ്മുടെ മൊബൈൽ നമ്പറാണല്ലോ. അപ്പോൾ ജസ്റ്റ് നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ മൊബൈൽ നമ്പറും നിങ്ങൾ റിക്കവറി മൊബൈൽ നമ്പറാക്കി സെറ്റ് ചെയ്ത് വെക്കാം. പിന്നെ എന്ന് പറയുന്നത് ജസ്റ്റ് ആ ഒരു അതിൽ ഒരു മൊബൈൽ നമ്പർ നിങ്ങൾ നേരെ ടു സ്റ്റെപ്പിന് വേണ്ടി യൂസ് ചെയ്യുകയും ചെയ്യണം. ഓക്കെ, അപ്പോൾ അതിനുശേഷം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് കൂടി ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. ഓക്കെ, അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഡയറക്റ്റ് നിങ്ങൾ നേരെ നിങ്ങളുടെ ഒരു മൊബൈൽ നമ്പർ ജസ്റ്റ് ടു സ്റ്റെപ്പിനും ബാക്കി മൊബൈൽ നമ്പേഴ്സ് വെറുതെ നിങ്ങളുടെ ഫോണിൻ്റെ പാസ്വേഡൊക്കെ ചേഞ്ച് ചെയ്യാൻ വെച്ചിട്ട് ശേഷം നേരെ നിങ്ങളുടെ ജിമെയിൽ അഡ്രസ്സൊക്കെ നിങ്ങളുടെ ഫേസ്ബുക്ക് നിന്ന് റിമൂവ് ആക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു യൂസ് എന്താണെന്ന് പറഞ്ഞാൽ, ഓക്കെ, സോ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ എനിക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ജസ്റ്റ് നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് അല്ല ഫേസ്ബുക്ക് നിന്ന് റിമൂവ് ആക്കാൻ ശേഷം ജസ്റ്റ് നിങ്ങളുടെ മൊബൈൽ നമ്പർ മാത്രം ഫേസ്ബുക്കിൽ ഇടുക. ആ ഒരു സമയത്ത് അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഇപ്പോൾ ഗൂഗിൾ അഡ്രസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് നിങ്ങളുടെ ഗൂഗിൾ അഡ്രസ്സ് കിട്ടുവാണെങ്കിൽ, ഗൂഗിളിൻ്റെ ജിമെയിൽ പാസ്വേഡ് കിട്ടുവാണെങ്കിൽ ഉറപ്പായി നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് അവർക്ക് ഹാക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ജസ്റ്റ് മൊബൈൽ നമ്പർ ആണെങ്കിൽ കിട്ടത്തില്ല, കാരണം ജസ്റ്റ് ഒ ടി പി അടിച്ചു കൊടുക്കേണ്ട ആവശ്യം നമുക്ക് വരുന്നുള്ളൂ. ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്ന, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായി ലൈക്ക് ചെയ്യുക. കാരണം വെച്ചാൽ ജസ്റ്റ് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം വെച്ചാൽ ബ്രദറിൻ്റെ അക്കൗണ്ട് ഇങ്ങനെ ഹാക്ക് ചെയ്ത് പോയതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. അപ്പോൾ ഉറപ്പായി നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്ന വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായി നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കയറി ഷെയർ ചെയ്തിട്ട് ഉറപ്പായി ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലി ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക ഗൈസ്. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ വീണ്ടും കണ്ടുമുട്ടാം. ഇറ്റ്സ് മീ മുഹമ്മദ് അഫ്ഷാൻ സൈനിങ് ഓഫ് ഫ്രം അഫ്ഷാൻ ടെക്.